ഇന്നൊരു ഈസി പാരഗൺ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ആയാലും ചിക്കനിലേക്ക് തൈര്, സവോള, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പച്ചമുളക് ചതച്ചത്, ഹോം മെയ്ഡ് ബിരിയാണി മസാലയും ബാക്കി പൊടികളും, തക്കാളി, മല്ലിയില, പുതിനയില, നെയ്യ്, എണ്ണ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. എണ്ണ ചൂടാക്കി ചിക്കൻ ചേർത്തിളക്കി അടച്ചു വെച്ച് 30 മിനിറ്റ് വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ വെന്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വറുത്ത സവോള, പുതിനയില, മല്ലിയില, നാരങ്ങ നീര്, പിന്നെ കുറച്ച് ബിരിയാണി മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കുക. ഇനി റൈസ് ഉണ്ടാക്കാൻ നെയ്യും കുറച്ച് എണ്ണയും കൂടെ ചൂടാക്കി സ്പൈസസ് ചേർക്കുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ച അരിയും കൂടെ ചേർത്ത് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് 3 മിനിറ്റ് മീഡിയം ഹീറ്റിലും 4-5 മിനിറ്റ് ലോ ഹീറ്റിലും വേവിച്ചെടുക്കുക. ഇനി ചിക്കൻ്റെ മുകളിലായി റൈസ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ 2 ലെയർ കൊടുക്കാം. ഇനി അതിന് മുകളിലായി ഫ്രൈ ചെയ്ത സവോള, കാഷ്യൂസ്, റേസൻസ്, പുതിനയില, മല്ലിയില, ഗരം മസാലപ്പൊടി, നെയ്യ് എന്നിവ ചേർത്ത് ദം ചെയ്തെടുക്കും. അപ്പോൾ നല്ല കിടിലൻ പാരഗൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് റൈത്ത, പപ്പടം, നാരങ്ങാച്ചാർ, പുതിന ചട്നി എന്നിവയോടൊക്കെ